കോലിയസ് അംബോനിക്കസ്, പ്ലക്രാന്തസ് അംബോനിക്കസ്, ക്യൂബൻ ഓർഗാനോ, ഇന്ത്യൻ ബോറേജ്, മെക്സിക്കൻ പുതിന, ഇന്ത്യയിലെ ചില പ്രാദേശിക ഭാഷയിൽ പനിക്കൂർക്ക എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ ഔഷധ സസ്യം ജന്മം കൊണ്ട് തെക്കുകിഴക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ളതാണെങ്കിലും ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യാപകമായി കൃഷി ചെയ്തു വരുന്നു. പുതിന, തുളസി തുടങ്ങിയ സുഗന്ധ സസ്യങ്ങൾ ഉൾപ്പെടുന്ന ലാമിയസി കുടുംബത്തിൽപ്പെടുന്ന ഒരു സസ്യമാണിത്. ഈ ചെടിയുടെ സവിശേഷതകൾ, പരമ്പരാഗത വൈദ്യ ഉപയോഗങ്ങൾ, വളപ്രയോഗം, രോഗങ്ങളും കീടബാധയും, പുനരുൽപാദനം മുതലായവയെക്കുറിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടി വീഡിയോ മുഴുവനായും കാണുക. ഈ ചെടി പാചക, ഔഷധ, അലങ്കാര ഗുണങ്ങളാൽ വളരെ വിലമതിക്കുന്ന ഒരു ബഹുമുഖ സസ്യമാണ്. ഇത് താരതമ്യേന വളർത്താൻ എളുപ്പമുള്ള ചെടിയാണ്. അതുകൊണ്ട് തന്നെ പൂന്തോട്ടങ്ങളിലും ഔഷധ സസ്യശേഖരങ്ങളിലും വളരെ ജനപ്രിയമാണിത്. ഏകദേശം 30 സെൻറ്റിമീറ്റർ മുതൽ 50 സെൻറ്റിമീറ്റർ വരെ, അതായത് 12 ഇഞ്ച് മുതൽ 20 ഇഞ്ച് വരെ ഭൂമിയിൽ നിന്നും അധികം ഉയരം വയ്ക്കാതെ താഴ്ന്നു വളരുന്ന ഒരു സസ്യമാണിത്. തണ്ടുകൾ കട്ടി കുറഞ്ഞ മാംസളവും ചെടി മൂപ്പെത്തുമ്പോൾ പലപ്പോഴും ചുവട്ടിലെ മാംസളം കട്ടിയായി മാറുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇലകൾ മൃദുവായ മാംസളത്തോടുകൂടി സ്പർശനത്തിൽ വെൽവെറ്റ് പോലെ അനുഭവപ്പെടുന്നവയുമാണ്. ഈ ഇലയുടെ അരികുകൾ ചെറുതായി അർദ്ധവൃത്തം പോലെയോ പല്ലുകൾ പോലെയോ ഒക്കെ കാണപ്പെടുന്നു. ഇതിൻ്റെ ഇലയുടെ നിറങ്ങൾ പ്രാദേശിക കാലാവസ്ഥയ്ക്കനുസരിച്ച് പച്ച മുതൽ ദ്രുമനൂൽ അല്ലെങ്കിൽ വൈവിധ്യമാർന്ന കോമ്പിനേഷൻ വരെ ആവാം. ഇതിൻ്റെ ഇലകൾ പാചക, ഔഷധ ആവശ്യങ്ങൾക്ക് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ഇവയ്ക്ക് ശക്തമായ സൗരഭ്യവും സവിശേഷമായി കുറച്ച് എരിവുള്ളതും ഓർഗാനോ പോലുള്ള സ്വാദുമുണ്ട്. അതിനാലാണ് ഇതിനെ പലപ്പോഴും ക്യൂബൻ ഓർഗാനോ എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ തണ്ടുകളിൽ നിന്നും വിപരീതമായി ക്രമീകരിച്ചിരിക്കുന്നു. അവ വിശാലമായ അണ്ഡാകാരമോ കുന്താകൃതിയോ ഉള്ളവയാണ്. ഇതിൻ്റെ പൂക്കൾ വ്യക്തതയില്ലാത്ത ചെറിയ ട്യൂബുലാർ ആകൃതി ഉള്ളതാണ്. സാധാരണയായി ഇതിൻ്റെ പൂക്കളുടെ നിറം നീലയോ ലാവൻഡറോ ആണ്. വ്യക്തതയില്ലാത്തതിനാൽ അവ ഈ ചെടിക്ക് അലങ്കാര സവിശേഷതയൊന്നും തന്നെ നൽകുന്നില്ല. ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ ചെടിയുടെ ശക്തമായ സൗരഭ്യവാസന തന്നെയാണ്, പ്രത്യേകിച്ച് ഇതിൻ്റെ ഇലകളിൽ നിന്നും പുറപ്പെടുവിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ കയ്യിലെടുത്ത് ഞെരടി പൊടിക്കുമ്പോൾ ഈ സുഗന്ധത്തിൻ്റെ തീവ്രത നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. ഈ ഇലകൾ ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ പല പാചക വിഭവങ്ങളിൽ ഇത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ഭക്ഷണങ്ങളുടെ സ്വാദും സൗരഭ്യവും വർദ്ധിപ്പിക്കുന്നതിനായി ഇതിൻ്റെ ഇലകൾ സൂപ്പ്, പായസം, കറികൾ അങ്ങനെ തുടങ്ങി പല വിഭവങ്ങളിലും ഉപയോഗിച്ചു വരുന്നു. ചില പ്രദേശങ്ങളിൽ പാചകങ്ങളിൽ ഓർഗാനോയ്ക്ക് പകരമായി ഇതിൻ്റെ ഇലകൾ ഉപയോഗിച്ചു വരുന്നു. ഇതിൽ നിന്ന് നിർമ്മിക്കാൻ കഴിയുന്ന പാചക വിഭവങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾക്ക് Ivyparadise ചാനൽ സന്ദർശിക്കുക. ഇത് പൂന്തോട്ടങ്ങളിലോ ചട്ടികളിലോ തൂക്കിയിടുന്ന ഹാങ്ങിങ് പോട്ടുകളിലോ ഒക്കെ വളർത്താം. അതോടൊപ്പം ചില ഭൂപ്രദേശം മൂടുന്നതിനോ ബോർഡർ മറയ്ക്കുന്നതിനോ ഒക്കെ ഈ ചെടി വളർത്താവുന്നതാണ്. ഈ ചെടിക്ക് നല്ല നീർവാർച്ചയുള്ള മണ്ണ് അത്യാവശ്യമാണ്. കൂടാതെ ചൂടുള്ളതും നല്ല വെയിലുള്ളതുമായ സ്ഥലമാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യം. ഈ ചെടിയുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് ന്യൂട്രൽ pHനേക്കാൾ ചെറുതായി അസിഡിറ്റി ഉള്ള 6നും 7നും ഇടയിലുള്ള pH ലെവലാണ് ആവശ്യം. പനിക്കൂർക്ക ചെടി വളരെ പരമ്പരാഗതമായി തന്നെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളുടെ ശ്രേഷ്ഠത കൊണ്ട് വിവിധ സംസ്കാരങ്ങളിൽ ഉപയോഗിച്ചു വരുന്നു. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ ഗവേഷണം ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഫലപ്രാപ്തി സ്ഥിരീകരണത്തിന് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. എങ്കിലും ചില പ്രധാന ഔഷധ ഗുണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ചുമ, ജലദോഷം, ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇതിൻ്റെ ഇലകൾ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നു. ശ്വാസകോശ രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുന്ന കഷായങ്ങൾ നിർമ്മിക്കാൻ ഇത് ചില പരമ്പരാഗത വൈദ്യത്തിൽ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു.
അതോടൊപ്പം ദഹനത്തെ സഹായിക്കുന്നതിനും ഇതിൻ്റെ കഷായങ്ങൾ ഉപയോഗിച്ചു വരുന്നു. ദഹനക്കേട് തുടങ്ങിയ വായു സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇത് ഏറ്റവും നല്ലതാണ്. കാരണം ഇതിൻ്റെ ഇലകളിൽ നിന്നുണ്ടാക്കുന്ന കഷായത്തിന് ചെറിയ കാർബണേറ്റീവ് ദഹന ഗുണങ്ങളുണ്ട്. മറ്റൊന്ന് ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണമാണ്. ചർമ്മത്തിലുണ്ടാകുന്ന മുറിവുകളുടെ വീക്കം കുറയ്ക്കുന്നതിന് മുറിവുകളുടെ പുറത്തോ ആന്തരികമായോ ഉപയോഗിക്കാം. അതോടൊപ്പം പ്രാണികളുടെ കടി, കുത്തൽ തുടങ്ങിയ ചെറിയ ചർമ്മ പ്രകോപനങ്ങൾ ഒഴിവാക്കാൻ ഇതിൻ്റെ ഇലകളിൽ നിന്നുണ്ടാക്കുന്ന പൊടികളോ ഇലകൾ അരച്ചുണ്ടാക്കുന്ന മിശ്രിതമോ ചർമ്മത്തിൽ പുരട്ടാം. അടുത്തത് ഇതിൻ്റെ സത്തിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് മൈക്രോബയൽ അണുബാധകൾ നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമാണ്. ചർമ്മത്തിലുണ്ടാകുന്ന അണുബാധകൾ, മുറിവുകൾ എന്നിവ ചികിത്സിക്കുന്നതിന് വളരെ ഗുണം ചെയ്യുന്നു. അതോടൊപ്പം ശരീരത്തിൻ്റെ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്ന കോലിയ സമ്പോനിക്കസിന് ആൻറ്റി ഓക്സിഡൻ്റ് ഗുണങ്ങളുണ്ടെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ചില പരമ്പരാഗത വൈദ്യരീതികളിൽ തലവേദന, തൊണ്ടവേദന തുടങ്ങി ദഹനനാളത്തിൻ്റെ തകരാറുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്ക് ഇതൊരു ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. ആയുർവേദത്തിൽ പുളിലേഹ്യം, ഗോപി ചന്ദനാദി ഗുളിക, വലിയ രാസനാദി കഷായം, വാഗാദി തൈലം എന്നിവയിലൊക്കെ വൈദ്യ ആവശ്യത്തിന് ഇത് ഉപയോഗിച്ചു വരുന്നു. വിത്ത് മുളപ്പിച്ചും തണ്ടുകൾ വെട്ടി നട്ടും ലെയർ ചെയ്തും ചെടിയുടെ ചുവട്ടിൽ നിന്നും വേരോടുകൂടി വിഭജിച്ചു നട്ടും പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കാം. ഉൽപാദന പ്രക്രിയയുടെ വിവിധ വിവരങ്ങളെക്കുറിച്ചറിയാൻ ഐവിപാരഡൈസിൻ്റെ വെബ്സൈറ്റിലെ പ്ലാന്റിംഗ് ആൻഡ് കെയർ പേജും അതിനെ തുടർന്ന് വരുന്ന മറ്റ് പേജുകളും സന്ദർശിക്കുക. പനിക്കൂർക്ക ചെടി നടുന്നതിന് മുമ്പേ മണ്ണ് നന്നായി ഉണങ്ങി ജൈവവസ്തുക്കളാൽ സമ്പുഷ്ടമാണെന്ന് ഉറപ്പുവരുത്തുക. കാരണം ജൈവവസ്തുക്കൾ ഈ ചെടിക്ക് മണ്ണിൻ്റെ ഘടനയും പോഷക ഗുണങ്ങളും നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. തുടർന്ന് വളം നൽകുമ്പോൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയുടെ തുല്യ അനുപാതത്തിൽ, അതായത് NPK, സമീകൃതവും വെള്ളത്തിൽ ലയിക്കുന്നതുമായ വളം, അതുമല്ലെങ്കിൽ സാവധാനത്തിൽ പോഷകങ്ങൾ പുറപ്പെടുവിക്കുന്ന ഗ്രാനുലാർ വളം 10ൻ്റെയോ 14ൻ്റെയോ തുല്യ അനുപാതത്തിൽ നൽകാം. വളരുന്ന സീസണിൽ സാധാരണയായി വസന്തകാലം മുതൽ ശരത്കാലം വരെ ഓരോ 4-6 ആഴ്ചയിലൊരിക്കൽ വളപ്രയോഗം നടത്താം. ചട്ടിയിലാണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ അമിത വളപ്രയോഗം ഒഴിവാക്കുക. കാരണം അധിക പോഷകങ്ങൾ മണ്ണിൽ ലവണങ്ങൾ അടിഞ്ഞുകൂടുന്നതിന് ഇടയാക്കുന്നു. അടിഞ്ഞുകൂടിയ അമിത ലവണങ്ങൾ ഒഴിവാക്കാൻ പ്ലെയിൻ വെള്ളത്തിൽ ഇടയ്ക്കിടെ ഫ്ലഷ് ചെയ്യുക. ചട്ടിയിൽ വളർത്തുന്ന ചെടിയുടെ ചുറ്റുമുള്ള മണ്ണിൽ വളം നേർപ്പിച്ച് ഉപയോഗിക്കുക. അതോടൊപ്പം ഇത് തുല്യമായി വിതരണം ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. മറിച്ച് നിലത്താണ് നിങ്ങൾ ചെടി നടുന്നതെങ്കിൽ ചെടിയുടെ ഡ്രിപ്പ് ലൈനിനുള്ളിൽ, അതായത് ചെടിയുടെ താഴെയുള്ള ശാഖകളുടെ പുറത്ത് വളം തുല്യമായി വിതരണം ചെയ്യുക. വളപ്രയോഗത്തിന് ശേഷം ചെടി നന്നായി നനയ്ക്കുക. ഇത് പോഷകങ്ങളുടെ വിതരണത്തിനും വേരുകൾ പൊള്ളുന്നത് തടയുകയും ചെയ്യും. അതോടൊപ്പം പോഷകങ്ങളുടെ കുറവോ അമിതമായതിൻ്റെയോ ലക്ഷണങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ചെടിയുടെ പ്രതികരണത്തെ അടിസ്ഥാനമാക്കി വളത്തിൻ്റെ തരമോ ആവൃത്തിയോ ക്രമീകരിക്കുക. മറിച്ച് ജൈവവളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മണ്ണിൻ്റെ പ്രകൃതിദത്തമായ സമ്പുഷ്ടത ഉറപ്പാക്കാൻ ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നതിന് കമ്പോസ്റ്റോ അഴുകിയ ജൈവവസ്തുക്കളോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതുമല്ലെങ്കിൽ ഓർഗാനിക് ഫോർമുലേഷനിലുള്ള മറ്റു ജൈവവളങ്ങളോ ഉപയോഗിക്കാം. ചെടികളിൽ പോഷകങ്ങളുടെ കുറവ് കാണിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇലകളിൽ മഞ്ഞ നിറം, ഇരുമ്പ്, മാംഗനീസ് തുടങ്ങിയ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ അടങ്ങിയ സപ്ലിമെൻറ്റുകൾ പരിഗണിക്കുക. ഇതൊക്കെ പറയുമ്പോഴും നിങ്ങൾ ചെടി വളർത്തുന്ന മണ്ണ് ജൈവവളങ്ങളാൽ സമ്പുഷ്ടമാണെങ്കിൽ അധികം വളപ്രയോഗം ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. പക്ഷേ വളപ്രയോഗത്തെക്കുറിച്ച് ഇത്രയും വിശദമായി പറയാൻ കാരണം എല്ലാ ഭൂപ്രദേശങ്ങളിലും ഒന്നുകിൽ ഭക്ഷണാവശ്യത്തിന് അല്ലെങ്കിൽ ചികിത്സ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട ഒരു ചെടിയാണിത്. മുഞ്ഞ വളരെ ചെറിയ പ്രാണിയാണിത്. ഇത് ചെടിയുടെ സ്രവം കുടിക്കുകയും ഇലകൾ ചുരുട്ടി വരൾച്ച മുരടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന് കീടനാശിനി, വേപ്പെണ്ണ, ഹോർട്ടിക്കൾച്ചർ ഓയിൽ എന്നിവ ഉപയോഗിക്കാം. അടുത്തത് ചിലന്തിക്കാശ്.
ഈ ചെറിയ കീടങ്ങൾ ഇലകളിൽ മഞ്ഞ നിറം ഉണ്ടാക്കുകയും മുരടിപ്പിക്കുകയും ചെയ്യുന്നു. ശക്തിയായി വെള്ളം സ്പ്രേ ചെയ്ത് ഇവയെ നശിപ്പിക്കാവുന്നതാണ്. അതിലും പരിഹാരമായില്ലെങ്കിൽ കീടനാശിനിയോ മിറ്റിസൈഡുകളോ ഉപയോഗിക്കാം. വെള്ളീച്ച. ഇത് ഇലയുടെ സ്രവം ഭക്ഷിക്കുന്നു. അതിനെ തുടർന്ന് ചെടിക്ക് മഞ്ഞ നിറം, വളർച്ച മുരടിക്കൽ എന്നിവ ഉണ്ടാകുന്നു. സ്ഥിരമായ നിരീക്ഷണത്തിലൂടെ കീടനാശിനിയോ വേപ്പെണ്ണയോ പുരട്ടുന്നത് വെള്ളീച്ചയെ നിയന്ത്രിക്കാൻ സഹായിക്കും. അടുത്തത് മെലിബഗുകൾ. ഇലകളുടെ തണ്ടുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ചെറിയൊരു പ്രാണിയാണിത്. അതും ചെടിയുടെ സ്രവം ഭക്ഷിക്കുന്നു. അവയെ കണ്ടെത്തി സ്വമേധയാ നീക്കം ചെയ്യാം. അതിന് സാധിക്കാതെ വന്നാൽ രാസകീടനാശിനിയോ വേപ്പെണ്ണയോ ഉപയോഗിക്കാം. സ്കെയിൽ പ്രാണികൾ. ഈ കീടങ്ങൾ ചെടിയുടെ തണ്ടുകളിലോ ഇലകളിലോ പറ്റിപ്പിടിച്ച് ചെടിയുടെ സ്രവം വലിച്ചെടുത്ത് വളർച്ച ദുർബലമാക്കുന്നു. ഈ പ്രാണികളെ നിയന്ത്രിക്കാൻ രാസകീടനാശിനിയോ ഹോർട്ടിക്കൾച്ചർ ഓയിലുകളോ ഉപയോഗിക്കാം. എന്നിട്ടും കീടബാധ രൂക്ഷമാണെങ്കിൽ കീടം ബാധിച്ച ഭാഗങ്ങൾ വെട്ടിമാറ്റി കത്തിച്ചു കളയുക. ഇലപ്പുള്ളി രോഗം. ഇലകളിൽ കറുത്ത പാടും മുകുളവും ഉണ്ടാകുന്ന രോഗമാണിത്. ഇത് പടരുന്നത് കുറയ്ക്കാൻ രോഗം ബാധിച്ച ഇലകൾ നീക്കം ചെയ്യുക, അതുമല്ലെങ്കിൽ കുമിൾനാശിനി ഉപയോഗിക്കുക. വിഷമഞ്ഞ് എന്ന മറ്റൊരു ഫംഗസ് രോഗവും കൂടി ഇതിനെ ബാധിക്കുന്നതായി കണ്ടുവരുന്നു. ഈ ഫംഗസ് രോഗം ഇലയുടെ മുകൾ ഭാഗത്തെ മഞ്ഞപ്പാടുകളും അതിന്റെ അടിവശം അവ്യക്തവും വെളുത്തവുമായ വളർച്ചയ്ക്ക് കാരണമാകുന്നു. അതിന് നല്ല വായുസഞ്ചാരം ഉറപ്പാക്കുക, പൂപ്പൽ തടയുന്നതിന് മുകളിലോട്ട് നന ഒഴിവാക്കുക. തുടർന്നും പൂപ്പൽ തടയാൻ കഴിയുന്നില്ലെങ്കിൽ രാസകീടനാശിനി ഉപയോഗിക്കാം. വേരുചീയൽ. അമിതമായ നനവോ ഈർപ്പം നിലനിർത്തുന്ന ക്ലേ പോലുള്ള മണ്ണോ വേരുചീയലിന് കാരണമാവാം. വേരുചീയൽ ഒരു ഫംഗസ് രോഗമാണ്. ഇത് തടയാൻ നല്ല നീർവാർച്ചയുള്ള മണ്ണും ഡ്രെയിനേജും ഉറപ്പാക്കുക. തുടരെ നനയ്ക്കുമ്പോൾ മണ്ണിന്റെ മുകളിലത്തെ പാളി ഇടവിട്ട് ഉണങ്ങാൻ അനുവദിക്കുക. ബാക്ടീരിയ വാട്ടം. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ചെടികളുടെ ദ്രുതഗതിയിലുള്ള വാട്ടവും നാശവുമാണ് ഇത്. ഇതിനെ പ്രതിരോധിക്കാൻ രോഗം ബാധിച്ച ചെടികൾ നീക്കം ചെയ്യുകയും നശിപ്പിക്കുകയും ചെയ്യുക. അതോടൊപ്പം അമിതമായ നനവ് ഒഴിവാക്കി നല്ല ശുചിത്വം പാലിക്കുക. നമുക്ക് പരിചിതമായതും അല്ലാത്തതും വിദേശിയും സ്വദേശിയും ഇനത്തിൽപ്പെട്ട ചെടിയുടെ അത് വളരുന്ന കാലാവസ്ഥ, മണ്ണ്, വളപ്രയോഗം മുതലായവ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ധാരാളം സവിശേഷതകൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അതിലുപരി പരമാവധി പ്ലാന്റുകൾ കണ്ടെത്തി അത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനും ശ്രമിക്കുന്നു. അവ നിങ്ങൾക്ക് Ivyparadise ഷോപ്പിംഗ് സൈറ്റിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ലൈക്കായോ കമൻറ്റായോ രേഖപ്പെടുത്തുക. കൂടാതെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ബന്ധുക്കളിലേക്കും സുഹൃത്തുക്കളിലേക്കും എത്തിക്കുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.